ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സ്കോഡ ഫാബിയയുടെ പവർ വിൻഡോ റിപ്പയറിംഗ് ആണ്. പവർ വിൻഡോ വർക്ക് ആവുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. എന്താണ് അതിൻ്റെ ഫോൾട്ടുകളും കാര്യങ്ങളെന്ന് പറഞ്ഞുതരാം. സ്കോഡ ഫാബിയാണിത്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ പവർ വിൻഡോ നോക്കിക്കോണേ. ഇത് ലെഫ്റ്റ് റൈറ്റ് സ്വിച്ചുകളാണ്. ഈ രണ്ടെണ്ണം ലെഫ്റ്റ് റൈറ്റ് സ്വിച്ചുകളാണ്. ഇപ്പോൾ ഇത് താഴ്ക്കുമ്പോൾ ആ സൈഡ് പൊക്കുമ്പോൾ ഈ സൈഡ് താരും. ഇപ്പം നോക്കണം, ഈ സൈഡ് നോക്കണേ. ഇപ്പം ഞാൻ ഇത് താക്കുകയാണ്. ഈ പവറിൻ്റെ ഇപ്പം ഞാൻ താഴ്ക്കുകയാണ്. നോക്കണേ, കണ്ടോ? ഇത് ഞാൻ സത്യത്തിൽ താഴ്ക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പൊങ്ങുന്നുണ്ടോ? ഇനി ഞാൻ ഇത് പൊക്കെയാണ്. നോക്കണേ, ഇപ്പം ഞാൻ ഇത് പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഉണ്ടോ? അതുപോലെ തന്നെ ഈ സൈഡ് ഞാൻ മോട്ടർ ഇളക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ സൈഡ്. റോങ് ആണ് ഇത് വർക്കാവുന്നത്. ഉണ്ട്, റോങ് വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇളക്കി ഈ മോട്ടർ ഒന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഇത് സാധാ മോട്ടറല്ല. ഇത് കണ്ടോ, പിന്നെ ഉണ്ടോ, ഒരുപാടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വർക്കിങ്ങാണ്. ഇത് സ്വിച്ച് എന്ന് പറയാൻ ഒരു 3-4 വയറേ ഉള്ളൂ. സ്പാർക്ക് ലൈറ്റ്, കോമൺ ഗ്രൗണ്ട്, പിന്നെ അതിൻ്റെ സിഗ്നൽ വയറുകൾ. ഇത്ര വയറാണ് ഇതിൽ വരുന്നത്. സ്പാർക്ക് ലൈറ്റ് ഗ്രീന്, ഇത് ഗ്രേ, ഇതിൻ്റെ കോമൺ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ സിഗ്നൽ വയറുകൾ. സിഗ്നൽ ഇതിൽ ഈ മോട്ടറിൻ്റെ അകത്ത് കൊടുത്തിട്ടാണ് ഇത് ലെഫ്റ്റ് റൈറ്റ് തിരിയുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ്. ഇതിൻ്റെ അകത്ത് ഇലക്ട്രോണിക് ബോർഡുണ്ട്. ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് ഫോൾട്ടാവും. താഴ്ക്കുമ്പോൾ പൊങ്ങും, ഇവിടെ താഴ്ക്കുമ്പോൾ അപ്പുറത്ത് താരും. അങ്ങനെയുള്ള ഫോൾട്ടുകൾ, ഈ മോട്ടറുകൾ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതിൻ്റെ അകത്ത് ബോർഡ് വരുന്നുണ്ട്. ബോർഡ് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ഫോൾട്ട് വരുന്നത്. ഓക്കെ, ഞാനിത് ഫിറ്റ് ചെയ്തിട്ട് നോക്കട്ടെ.